സന്ന ടീമിനെ കാണുന്നില്ല. സന്ന ടീമിനെ കാണുന്നില്ല. ഇതാ 300 രൂപയ്ക്ക് പ്രിയദർശിനി ടീം കോഴിയെ കൊണ്ടുപോവുകയാണ്. പ്രിയദർശിനി സാംസ്കാരിക വേദി കോഴിയെ കൊണ്ടുപോവുകയാണ്. 300 രൂപ 2 കാവട്ടം. 300 രൂപ 2 കാവട്ടം. 300 രൂപ. ഏത് ദർശിനി വന്നാലും ലെവൽ ഹഡയെ വെല്ലാൻ ആളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലെവൽ ഹഡ 350 രൂപ ലേലത്തിൽ മുന്നിട്ട് നിൽക്കുന്നു. 350 രൂപയുമായി ലെവൽ ഹഡ ടീം ഇതാ മുന്നിട്ട് നിൽക്കുന്നു. ലെവൽ ഹഡയ്ക്ക് സുബീഷാട്ടനും ഭാര്യയെങ്കിൽ വാങ്ങാനും അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് അമ്പാടി കാറ്ററിംഗ് സർവീസ് ലേലത്തിൽ മുന്നിട്ട് നിൽക്കുന്നു. 500 രൂപ അമ്പാടി കാറ്ററിംഗ് സർവീസ് 500 രൂപ. എവിടെ സൊന്നിയില്ല, ലെവൽ ഹഡയില്ല. ലെവൽ വന്നിരിക്കുന്നു. ഇന്നലെ തോറ്റുപോയ വിജയ് ഫാൻസ് ഇന്ന് ജയിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. 2800 രൂപ വിജയ് ഫാൻസ് ഒന്നാം വട്ടം. 2800 ഉമേഷ് കുട്ടനാടിന്റെ ലേലമുറപ്പിക്കുന്നു. 3000 രൂപ 2 അല്ലേ ചേട്ടാ? പ്രിയദർശിനി ക്ലബ് ആളുകാരര് തിരിച്ച് ഈ കോഴി ഞങ്ങളെ കൊടുക്കൂ. വേണം ക്ലബിന് ആളുകാരല്ല. വാച്ചേട്ടാ പ്രിയദർശിനി ക്ലബിന് ആളുകാരರಿಗೆ നന്ദി വന്ദനം. ഈ 5 കിലോ വരുവ ഈ കോഴി ലേലവിളി വിളിച്ചിട്ട് തിരിച്ച് ഞങ്ങളെ കൊടുക്കൂ. പ്രിയദർശിനി ക്ലബിനെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ലെന്ന് കാളക്കണ്ടിയുടെ അഭിമാനമായി നമ്മൾ പറയുകയാണ് സുഹൃത്തുക്കളെ. അടിക്ക് നാട്ടുകാരെല്ലാം കൈയടി.